എനിക്കുണ്ടായിരുന്ന ഒരു ബേസിക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെറുപ്പം തൊട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വിക്കാണ്. സ്കൂൾ ടൈം തൊട്ടുള്ള ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. സോ അത് ബ്രേക്കപ്പ് ആയി. എൻ്റെ ലക്ഷ്യം മുഴുവനും സിനിമയായിരുന്നു. പക്ഷേ ഡിഗ്രി പഠിക്കാൻ വന്നതിന് ശേഷം ആ ലക്ഷ്യം ഫുൾ മാറിയിട്ട് വിക്ക് എന്നുള്ളൊരു പ്രശ്നത്തിലേക്കായി എൻ്റെ ഒരു കോൺസെൻട്രേഷൻ. അവൻ പറഞ്ഞു എന്നെ പോലെ, എടാ നിൻ്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, മഹാ ബോറാണ്, എന്തിനാണ് ചെയ്യുന്നത് ചോദിച്ചു. ഒരു ഇൻസൾട്ട് വന്നതിന് ശേഷമുള്ള ഞാൻ ചെയ്തിട്ടുള്ള അടുത്ത വീഡിയോ ആണ് എൻ്റെ യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ട് ഒരു 1 ലാക്ക് വ്യൂവേഴ്സിലേക്ക് എത്തിയ ഒരു വീഡിയോ എന്ന് പറയുന്നത്. മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് ചിന്തിക്കും, എന്നെ ജഡ്ജ് ചെയ്യുമോ, എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുമോ, ഈ ചിന്തകളുടെ പ്രശ്നമാണ്. സ്ട്രഗ്ലിംഗ് പീരീഡ് എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടായിരിക്കും. പക്ഷേ ഈ പാഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുന്നതിന് വേണ്ടി നമ്മൾ നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ അച്ചീവ് ചെയ്ത കാര്യങ്ങളിൽ ഒന്നാണ് തീർച്ചയായിട്ടും ഈ 2.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത്. അത് അതിന് വാല്യൂ കൂടുന്നത് ഞാനത് പെട്ടെന്നൊരു ദിവസം ഉണ്ടാക്കിയൊരു സംഗതിയല്ല. ഞാൻ 5 വർഷം കൊണ്ട് ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക, ഒരു 4.5 വർഷമായി. നമസ്കാരം, എൻ്റെ പേര് ലിൻഡോ കുര്യൻ. എന്നെ കണ്ടാൽ എല്ലാവർക്കും പരിചയമുണ്ടെന്ന് തോന്നുന്നില്ല. എൻ്റെ പേര് കേട്ടിട്ടായിരിക്കും കുറച്ചെങ്കിലും പേർക്ക് എന്നെ പരിചയമെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു ഫ്രീലാൻസ് എഡിറ്ററാണ്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, മാഷപ്സ് ചെയ്യുന്ന ഒരു ചാനലാണ്. ആ ഒരു ചാനലിലൂടെ ആയിരിക്കാം ഈ പറഞ്ഞ കുറച്ചെങ്കിലും പേർക്ക് എന്നെ പരിചയം എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി അല്ല എൻ്റെ, എങ്കിലും എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ചില ഇൻസിഡൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീട് തിരുവല്ലയിലാണ്, പത്തനംതിട്ട ജില്ല. വീട്ടിൽ പപ്പ, മമ്മി, ചേട്ടനുണ്ട്. ചേട്ടനൊരു ജേർണലിസ്റ്റാണ്. ചേട്ടൻ മാരിഡാണ്, ബോംബെയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരു സ്കൂൾ ടൈമിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ ഒരു ബ്രില്യൻ സ്റ്റുഡൻ്റ് ആയിരുന്നില്ല, ഒരു മോശം സ്റ്റുഡൻ്റ് ആയിരുന്നില്ല, ഒരു ആവറേജിന് മേളിൽ നിൽക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് പറയാം. 10th തൊട്ടേ നമ്മൾ ചിന്തിച്ച് തുടങ്ങിയ ഒരു സമയമാണ്, ലൈക്ക് ഒരു പ്ലസ് ടുവിന് ശേഷം എന്ത് ചെയ്യുമെന്നുള്ളത്, അതായത് ഡിഗ്രി കോഴ്സ്. എനിക്കിഷ്ടമില്ലാത്തൊരു ജോലി ഞാൻ ഒരിക്കലും ചെയ്യില്ലെന്ന് എനിക്കുണ്ടായിരുന്നു. സ്വപ്പം സിനിമയായിരുന്നു ഏറ്റവും വലിയൊരു താല്പര്യം. സ്വപ്പം സിനിമയിലെന്ത്, ഞാൻ പ്ലസ് വണ്ണിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് എൻ്റെ പപ്പ എനിക്കൊരു DSLR ക്യാമറ വാങ്ങിച്ചു തരുന്നു. സോ എനിക്ക് ഫോട്ടോഗ്രാഫിയോട് ഭയങ്കരമായിട്ട് താല്പര്യം തോന്നിയ ഒരു സമയമാണത്. സോ ഒരു പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന ഒരു ടൈമിലേക്ക് എനിക്കൊരു ലൈക്ക് എൻ്റെ ഒരു തീരുമാനം ഫിക്സ്ഡ് ആയിരുന്നു, അതായത് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്ന സിനിമ തന്നെയാണെന്നുള്ളത്. അതായത് സിനിമോട്ടോഗ്രാഫർ ആവണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു അംബീഷനായിട്ടുണ്ടായിരുന്നു. ഞാൻ മുംബൈയിലാണ് ഡിഗ്രി പഠിച്ചത്. BA ഫിലിം ടെലിവിഷൻ ന്യൂ മീഡിയ പ്രൊഡക്ഷൻ എന്നൊരു കോഴ്സാണ്. സോ എൻ്റെ ആ ഒരു ഡിഗ്രി ലൈഫ് ഭയങ്കര ഒരു എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റൊരു ടേണിംഗ് പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചൊരു ടൈമാണ്. എനിക്കുണ്ടായിരുന്നൊരു ബേസിക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെറുപ്പം തൊട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്കാണ്. ഞാൻ ലൈക്ക് ഒരു ജനിച്ചപ്പം തൊട്ടേ വിക്കുള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് പ്ലസ് ടു വരെ അതെന്നെ ഭയങ്കര ലൈക്ക് ഒരു വലുതായിട്ട് എന്നെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഈ ഡിഗ്രി പഠിക്കാൻ പോയ ഒരു ടൈമിൽ ഈ സ്റ്റാമറിംഗ് എന്നുള്ളത് ഞാൻ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവാൻ തുടങ്ങി. ഈ കോളേജിൽ ചെന്ന ഒരു സമയത്ത് ലൈക്ക് ഒരു 2-3 ഇൻസിഡൻസ് ഉണ്ടായി. എന്നപോലെ ആദ്യമായിട്ട് മീറ്റ് ചെയ്ത ആൾക്കാരോട് ലൈക്ക് ഇങ്ങനെ സംസാരിക്കുമ്പം ഈ സ്റ്റാമറിംഗ് ഉള്ളതുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാർ എന്നെ ഭയങ്കരമായിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ടോ, ജഡ്ജ് ചെയ്യുന്നുണ്ടോന്നുള്ളൊരു പ്രശ്നം എനിക്ക് ഭയങ്കരമായിട്ട് വരാൻ വേണ്ടി തുടങ്ങി. സ്റ്റാമറിങ്ങായിട്ട് ബന്ധപ്പെട്ട് എന്നെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാക്സിമം പ്രസൻറ്റേഷനിൽ ലൈക്ക് ഒത്തിരി ആൾക്കാരെ ഫേസ് ചെയ്ത് സംസാരിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞാൻ മാറി നിൽക്കും. എവിടെയാണെങ്കിലും മീൻസ് എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ പറയാം. പക്ഷേ ആ ഒരു പ്രസൻറ്റേഷൻ ചെയ്തേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യമായിരുന്നു. സോ ഞാൻ ചെയ്തു. 5 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ അവിടെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാക്ക് പോലും വിക്കില്ലാതെ എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. ഓരോ വാക്കും വിക്കി വിക്കി വിക്കിയാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ എൻ്റെ ക്ലാസ്സിലുള്ള ലൈക്ക് സ്റ്റുഡൻസ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ സംസാരിച്ചതിന് ശേഷം എന്നെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. കാരണം അത്രയും ബുദ്ധിമുട്ടാണെങ്കിലും ഞാനത് ഫുൾ സംസാരിച്ച് തീർന്നതിന് ശേഷമാണ് ഞാൻ അവിടുന്ന് മാഹർ ചെയ്തത്. സോ അത് ഭയങ്കരമായിട്ട് ആൾക്കാർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തെങ്കിലും എനിക്കത് ഭയങ്കര വലിയൊരു ലൈക്ക് എന്നെ അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ആണ്. കാരണം അത് സിമ്പതിയിൽ നിന്നുണ്ടാകുന്ന ഒരു അപ്രീസിയേഷനാണ്. നോർമലായിട്ട് സംസാരിക്കുന്ന ആൾക്കാർക്ക് എത്രത്തോളം ഞാൻ ഈ പറഞ്ഞ് മനസ്സിലാവുമെന്ന് എനിക്ക് വലിയ പിടിയില്ല. കാരണം നമുക്കൊരു കാര്യം ആൾക്കാരോട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആൾക്കാരിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു അവസ്ഥ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം. സോ ആ അവസ്ഥ ജീവിതത്തിൽ മൊത്തമുള്ള ഒരാളാണ് ഞാൻ. ആ ടൈമിൽ തന്നെയാണ് ഞാൻ സ്കൂൾ ടൈം തൊട്ടുള്ള ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. സോ അത് ബ്രേക്കപ്പ് ആയി. സോ ടോട്ടാലിറ്റിയിൽ അങ്ങനെ ഒരു ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമാണത്. സോ ആ സമയത്താണ് എഡിറ്റിംഗ് എന്നുള്ള ഒരു സബ്ജക്റ്റ് ഞങ്ങൾക്ക് വരുന്നത്. എനിക്ക് പേഴ്സണലി എഡിറ്റിങ്ങിനോട് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ലൈക്ക് എൻ്റെ ലക്ഷ്യവും എല്ലാം തന്നെ
സിനിമോട്ടോഗ്രഫി ആയിരുന്നു. എഡിറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്ത് ഇരുന്ന് ചെയ്യേണ്ട ഒരു ജോലിയാണ്. സോ അപ്പോൾ എൻ്റെ സ്വഭാവമായിട്ട് ഒട്ടും മാച്ച് അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. സോ ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നൊരു പ്രോജക്റ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയുടെ ട്രെയിലർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ട് വന്നു, ഞാൻ ചെയ്ത് പ്രേമം സിനിമയുടെ ട്രെയിലറാണ്. അതിങ്ങനെ സ്ക്രീൻ ചെയ്യാം. അപ്പം സ്ക്രീൻ ചെയ്തതിന് ശേഷം സാർ പറഞ്ഞിട്ടുള്ള ലൈക്ക് ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പ് ത്രീയിൽ ഒന്ന് എൻ്റെ ആയിരുന്നു. അതങ്ങനെ വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷേ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ഒരു സ്പാർക്ക് ആയിരുന്നു, ലൈക്ക് എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ഒരു സ്പാർക്ക് ആയിരുന്നു. കാരണം ഈ അപ്രിസിയേഷൻ എന്നുള്ളൊരു സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്രിസിയേഷൻ ഇല്ലാതിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. കാരണം എൻ്റെ ലക്ഷ്യം മുഴുവനും സിനിമയായിരുന്നു, പക്ഷേ ഡിഗ്രി പഠിക്കാൻ വന്നതിന് ശേഷം ആ ലക്ഷ്യം ഫുൾ മാറിയിട്ട് വിക്കെന്നുള്ളൊരു പ്രശ്നത്തിലേക്കായി എൻ്റെ ഒരു കോൺസെൻട്രേഷൻ. സോ ഞാനൊന്നും തന്നെ ചെയ്യുന്നില്ല, സ്വാഭാവികമായിട്ടും ആരുടെ ഭാഗത്തുനിന്നും ഒരു അപ്രിസിയേഷൻ ഉണ്ടാകത്തില്ല. ഈ ഒരു ടൈമിലാണ് ഞാൻ ആക്ച്വലി മാഷപ്സിലേക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അതായത് ഈ മലയാളത്തിൽ മാഷപ്പ് വീഡിയോസ് വന്ന് തുടങ്ങിയ ഒരു ടൈമാണ്. അതായത് ഒരു രണ്ടോ മൂന്നോ ചാനൽസേ ഉള്ളൂ. അങ്ങനെ ഞാൻ ആദ്യമായിട്ടൊരു മാഷപ്പ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഭയങ്കര ഒരു മമ്മൂക്ക ഫാൻ ആയതുകൊണ്ട് തന്നെയാണ്. ഞാൻ ചെറുപ്പം മുതലേ ഭയങ്കര ഒരു മമ്മൂക്ക ഫാനാണ്. സോ ഞാൻ മറ്റുള്ള ചാനൽസിലെ മാഷപ്പ്സ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് കാണുന്ന ഒരു ടൈമാണ്. ഒരു 2016 ലാസ്റ്റ് ടൈമാണത്. സോ അപ്പം ലാലേട്ടൻ്റെ ഒത്തിരി നല്ല വീഡിയോസ് ഞാൻ കണ്ടു, ലൈക്ക് മാഷപ്പ് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അതേ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, അത്രയ്ക്ക് ആൾക്കാർക്ക് ഇമ്പ്രസീവായിട്ട് തോന്നുന്ന മമ്മൂക്കയുടെ ഒരു മാഷപ്പ് കാണാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. സോ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു മാഷപ്പ് ചെയ്യുന്നത്. പക്ഷേ അതൊരിക്കലും എന്താ പറയുക, യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിലേ അല്ല ചെയ്തത്. അത് എനിക്ക് കാണാൻ വേണ്ടി മാത്രം ചെയ്തതാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്ത മാഷപ്പ്. പക്ഷെ ഞാനത് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തു, ലൈക്ക് വാട്സപ്പ് ലെവൽ. അപ്പം ഫ്രണ്ട്സിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഏതൊരു ഫ്രണ്ടാണ് എന്നോട് ഇത് പറഞ്ഞത്, ലൈക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ വീഡിയോ വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ഒരു റീച്ചോ വിസിബിലിറ്റിയോ ഒന്നും ചാനലിൽ ഉണ്ടായിരുന്നില്ല. കാരണം സബ്സ്ക്രൈബേഴ്സ് ഇല്ല, സ്വാഭാവികമായിട്ടും വിസിബിലിറ്റി ഉണ്ടാവില്ല. പക്ഷേ ഞാനിത് ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യും. ഫേസ്ബുക്കിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ട പേജുകളിലെല്ലാം ഞാൻ ഈ ലിങ്ക് ഷെയർ ചെയ്യും. എല്ലാ പേജിലും ഞാൻ ആക്ച്വലി ചോദിച്ചിട്ടുണ്ട് ഇന്ന പോലെ ഷെയർ ചെയ്യാവോ എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ആരും ഷെയർ ചെയ്തിട്ടില്ല. ലാസ്റ്റില് ഈ വീഡിയോ സിനിമാ പ്രാന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, ആ പേജാണ് ആദ്യമായിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നത്. അത് വീഡിയോയുടെ ലിങ്ക് അല്ല ഷെയർ ചെയ്യുന്നത്, വീഡിയോ ആയിട്ടാണ് ഷെയർ ചെയ്തത്. സോ ആ പേജിന് റീച്ച് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആ പേജിൽ ആ വീഡിയോസിന് ഭയങ്കരമായിട്ട്, ആ വീഡിയോയ്ക്ക് ഭയങ്കരമായിട്ട് വ്യൂസ് വന്നു. എന്തോ ഒരു 1.5 ലക്ഷം സംതിങ് വ്യൂസ് വന്നു. 2017 സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ ഈ വീഡിയോ ലൈക്ക് മാഷപ്പ് ഫസ്റ്റ് ടൈം ചെയ്യുന്നു. സോ പേജിൽ ഭയങ്കരമായിട്ടുള്ളൊരു വ്യൂസ് വന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റ് ആയി. സോ പിന്നെ 2-3 വീഡിയോസ് കൂടെ ചെയ്തു. പക്ഷേ അതിന് യൂട്യൂബിലും വ്യൂസ് ഇല്ല, ആ പേജുകളൊന്നും തന്നെ ഷെയർ ചെയ്തില്ല. സോ ആ ടൈമിൽ ലൈക്ക് ഞാൻ ഡിഗ്രി എനിക്ക് തോന്നുന്നു 4th semester തോന്നുന്നു, അത് കഴിഞ്ഞ ലൈക്ക് എന്തോ ഒരു വെക്കേഷനിലാണ് ഞാൻ നാട്ടിൽ വന്നു. അപ്പം ഒത്തിരി നാളിന് ശേഷം ഞാനൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു, ലൈക്ക് റോഡിയോസ് കണ്ടതാണ്. അപ്പം അവൻ പറഞ്ഞ ഇന്ന പോലെ, എടാ നിൻ്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, മഹാബോറാണ്, എന്തിനാണ് ചെയ്യുന്നത് ചോദിച്ചു. ഭയങ്കര ബോറിങ് വീഡിയോസാണ്, ഒട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നുമില്ല, എന്തിനാണ് ചെയ്യുന്നത് ചോദിച്ചു. ലൈക്ക് യൂട്യൂബ് വീഡിയോസൊക്കെ എന്തിനാണ് ചെയ്യുന്നത് ചോദിച്ചു. ആക്ച്വലി ഞാനും വിചാരിച്ചു ഇനിയും ശരിക്കും ബോറിംഗ് ആണോ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ലേ എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നു. ആക്ച്വലി ശരിക്കും ഞാൻ ആ ഒരു ടൈമിൽ പിന്നെ ഇനിയും ആക്ച്വലി വീഡിയോസ് ചെയ്യണ്ട എന്നുള്ളൊരു പ്ലാനിൽ തന്നെ ആയിരുന്നു. ഞാൻ വെക്കേഷൻ കഴിഞ്ഞു, ഞാൻ ബോംബെയിൽ പോയി. സോ അപ്പോൾ ഞങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു 1 week ഗ്യാപ്പ് ഉണ്ട്. സോ ഒരു 1 week അപ്പോൾ ചുമ്മാ ഇരിക്കണം. സോ എന്തെങ്കിലും ഒന്ന് ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു, ലൈക്ക് എല്ലാ സ്റ്റാർസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടൊരു വീഡിയോ മാഷപ്പ്. ആ വീഡിയോ ആണ് ആദ്യമായിട്ട് യൂട്യൂബിൽ ഒരു 1 lakh വ്യൂവേഴ്സ് വരുന്ന ഒരു വീഡിയോ എന്ന് പറയാം. എന്നോട് ഒത്തിരി ആൾക്കാർ ലൈക്ക് ഇപ്പം ചോദിക്കാറുണ്ട്, അതായത് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഒട്ടും റീച്ചില്ല, വിസിബിലിറ്റി ഇല്ല, ഫ്രണ്ട്സിന് ഭയങ്കര പുച്ഛമാണ്, ആൾക്കാർ ചോദിക്കുന്നത് എന്തിനാണ് വീഡിയോ ചെയ്യുന്നുള്ള. സോ ആ ടൈമിൽ ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു സംഭവമാണ് ഇത് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരു ഇൻസൾട്ട് വന്നതിന് ശേഷമുള്ള ഞാൻ ചെയ്തിട്ടുള്ള അടുത്ത വീഡിയോ ആണ് എൻ്റെ യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ട് ഒരു 1 lakh വ്യൂവേഴ്സിലേക്ക് എത്തിയ ഒരു വീഡിയോ എന്ന് പറയാം. സോ അത് ഞാൻ ലൈക്ക് ലൈഫിൽ എപ്പോഴും ഓർത്ത് വെക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ മാഷ വീഡിയോസ് ചെയ്യുന്നതിനെ പറ്റി പറയുമ്പം തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യേണ്ട 2 പേരുകളുണ്ട്. ഒന്ന് എൻ്റെ അങ്കിളാണ് റെജി അങ്കിൾ, 2 എൻ്റെ റൂംമേറ്റാണ് ജോയൽ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മാഷപ്പ്സ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് സ്വന്തമായിട്ടൊരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. സോ ഇവരുടെ ലാപ്ടോപ്പാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരുടെ സിസ്റ്റം ലാപ്ടോപ്പ് ഇവർ യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഞാനായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അപ്പം ഇവരോട് എപ്പോഴും താങ്ക്ഫുള്ളാണ്. സോ ഞാനിങ്ങനെ മാഷപ്പ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് എനിക്ക് ആദ്യമായിട്ട് ഒരു സിനിമയിൽ വർക്ക് ചെയ്യാനായിട്ടൊരു ചാൻസ് കിട്ടുന്നത്.
കമ്മാര സംഭവത്തിലാണ് ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്. സ്പോർട്ട് എഡിറ്ററിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്, ടോബി ജോൺ എന്ന് പറഞ്ഞിട്ടുള്ള. കമ്മാര സംഭവം എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് ഒരു 15 days ഞാൻ ആ കമ്മാര സംഭവത്തിൻ്റെ ഷൂട്ടിൽ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, കാരണം ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. കാരണം ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമയുടെ ഷൂട്ട് കാണുന്നതും കമ്മാര സംഭവത്തിൻ്റെയാണ്. സോ അപ്പോഴും ഈ പറഞ്ഞ പോലെ മാഷപ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഓരോ വീഡിയോസിനിടയ്ക്ക് ഒത്തിരി ഗ്യാപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വിസിബിലിറ്റി ഒത്തിരി ഉണ്ടായിരുന്നില്ല. സോ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഒരു 1 year വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, കാരണം ജോലിയൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരു ടൈമാണ്. ബോളിവുഡ് ഹംഗാമ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ഒരു ലൈക്ക് ഈ ബോളിവുഡ് സെലിബ്രിറ്റീസിൻ്റെ ഇൻ്റർവ്യൂസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നൊരു ചാനലാണ്. സോ അതിലൊരു 2-3 months ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുള്ളതല്ലാതെ വേറെ ജോലികളൊന്നും ഉണ്ടായിരുന്നില്ല. സോ ആ ഒരു ടൈമിൽ സ്വാഭാവികമായിട്ടൊന്ന് ഡൗൺ ആവും, കാരണം റിലേറ്റീവ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങൾ, ജോലിയില്ല. നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണെങ്കിലും റവന്യൂ ഒന്നുമില്ല, അതായത് മറ്റുള്ള യൂട്യൂബ് ചാനൽസ് പോലെ നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടില്ല. 2017 തുടങ്ങിയ ചാനലാണ്. സോ 2019 സ്റ്റാർട്ടിംഗ് ആയപ്പം ഒരു 6500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. സോ ഒട്ടും തന്നെ റീച്ചോ വിസിബിലിറ്റി ഇല്ലാത്ത ഒരു ചാനലാണ്. സോ അങ്ങനെയുള്ളൊരു ചാനലിന് ഭയങ്കരമായിട്ടുള്ള ഒരു വിസിബിലിറ്റി തന്ന ഒരു വീഡിയോ ആണ് ഈ KGF കോൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള വീഡിയോ. ആ വീഡിയോ വന്നതിന് ശേഷമാണ് ലൈക്ക് മറ്റുള്ള യൂട്യൂബേഴ്സ് പോലും നമ്മളെ ശ്രദ്ധിക്കാൻ വേണ്ടി തുടങ്ങിയെന്ന് പറയാം. സോ ആ ഒരു ടൈമിലാണ് ഇപ്പം കാണുന്നവരുള്ള ബർത്ത്ഡേ മാഷപ്സിലേക്ക് വരുന്നതെന്ന് പറയാം. അത് ആക്ച്വലി ആദ്യം ഈ ഫാൻസിൻ്റെ ഭാഗത്തുള്ള റിക്വസ്റ്റിലാണ് ഈ ബർത്ത്ഡേ മാഷപ്സ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. കാരണം DQ ഒരു ബർത്ത്ഡേ മാഷപ്പാണ് ആദ്യം ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു സാധാരണ വീഡിയോ ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ റീച്ച് നമ്മളൊരു ബർത്ത്ഡേക്ക് ഇത് വീഡിയോ ചെയ്യുമ്പം വരും. സോ DQ ആ ഒരു വീഡിയോ അത്യാവശ്യം റീച്ചായി. പിന്നെ ഫഹദിൻ്റെ ചെയ്തു. ആ ടൈമിലാണ് ഞാൻ ജയേട്ടൻ്റെ ഒരു ബർത്ത്ഡേ മാഷപ്പ് ചെയ്യുന്നത്, ജയസൂര്യ. അപ്പം ഈ ജയേട്ടൻ്റെ വീഡിയോ ചെയ്തതിന് ശേഷം ജയേട്ടൻ എന്നെ വിളിച്ചു, ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു, എടാ കൊള്ളാം, സൂപ്പറായിട്ടുള്ള വർക്കെന്ന് പറഞ്ഞു. സോ അത് ഭയങ്കര വലിയൊരു സന്തോഷമായിരുന്നു. നമ്മൾ ആർക്ക് വേണ്ടിയാണോ വീഡിയോ ചെയ്യുന്നത് ആ വ്യക്തി കാണുന്നത് തന്നെ തീർച്ചയായിട്ടും വലിയ സന്തോഷം. പിന്നെ നമ്മളെ വിളിക്കുകയോടെ ചെയ്തപ്പം ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമായിരുന്നു ആ ഒരു ടൈമിൽ. അന്ന് ടിപ്പം വരെ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടുള്ള ഒരാളാണ് ജയേട്ടൻ. സോ ജയേട്ടൻ്റെ ഈ ബർത്ത്ഡേ മാഷപ്പിന് ശേഷം ചെയ്ത വീഡിയോ ഭയങ്കര ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. മമ്മൂക്കയുടെ ബർത്ത്ഡേ മാഷപ്പായിരുന്നു, 2019 വന്നിട്ടുള്ള. ആ വീഡിയോ വന്നതിന് ശേഷമാണ് മലയാളത്തിൽ ഈ ബർത്ത്ഡേ മാഷപ്പ് എന്നുള്ളൊരു ട്രെൻഡ് ഭയങ്കരമായിട്ട് ലൈക്ക് ഒരു ബർത്ത്ഡേ മാഷപ്പ്സ് ആൾക്കാർ ശ്രദ്ധിക്കാനും സെർച്ച് ചെയ്യാനും ഒക്കെ തുടങ്ങിയ ഒരു ടൈം അതാണ്. ആ ഒരു വീഡിയോയ്ക്ക് ശേഷമാണ് എനിക്ക് പേഴ്സണലി എല്ലാ ഫാൻസിൻ്റെ ഭാഗത്തുനിന്നും ഒരു റിക്വസ്റ്റ് വരാൻ വേണ്ടി തുടങ്ങി. അതിനുശേഷമാണ് ഷൈലോക്കിലേക്ക് വർക്ക് ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടുന്നത്. ഷൈലോക്ക് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഷൈലോക്കിൻ്റെ റൈറ്റേഴ്സാണ് എന്നെ സിനിമയിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഷൈലോക്കിൻ്റെ റൈറ്റേഴ്സ് നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരായിരുന്നു. ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത് തീർച്ചയായിട്ടും അജയേട്ടനോടാണ്, കാരണം ഭയങ്കര വലിയ സപ്പോർട്ടായിരുന്നു. കാരണം സിനിമയിൽ വരുന്നതിന് മുൻപ് എൻ്റെ മനസ്സിലൊരു പിക്ചർ ഉണ്ടായിരുന്നു അജയേട്ടനെ പറ്റി, പക്ഷേ ടോട്ടലി ഓപ്പോസിറ്റ് ആയിരുന്നു. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മനുഷ്യൻ, ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. പിന്നെ ഷൈലോക്കിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതുകൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് മമ്മൂക്കയെ നേരിട്ട് കാണാൻ സാധിച്ചത്. അത് ഈ പറഞ്ഞ പോലെ ചെറുപ്പം മുതലേ ഉള്ളൊരു സ്വപ്നമായിരുന്നു. സോ ഷൈലോക്കിന് ഡബ്ബിങ് ടൈമിലാണ് എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചത്. ഒരു 10 minutes സംസാരിക്കാനും പറ്റി, കൂടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റി. സോ എന്നെ സംബന്ധിച്ചോളം ഒരു വലിയ അച്ചീവ്മെൻ്റ് തന്നെയാണത്. ഷൈലോക്ക് റിലീസായിട്ട് ഓൾമോസ്റ്റ് ഒരു 2 months ശേഷമാണ് ഈ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ വരുന്നത്. അപ്പം എല്ലാവരെയും പോലെ തന്നെ നമ്മളും വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പം ഈ ഷൈലോക്കിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ സ്വാഭാവികമായിട്ടും യൂട്യൂബിൽ അങ്ങനെ വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. സോ വലിയൊരു ഗ്യാപ്പ് വന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു ചാനലിൻ്റെ വിസിബിലിറ്റിയും റീച്ചിനെ അത് ഭയങ്കരമായിട്ട് ബാധിച്ചു. സോ ലോക്ക്ഡൗൺ സമയമാണ്. സോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ മാഷപ്പ്സ് തന്നെ വീണ്ടും ചെയ്യാൻ വേണ്ടി തുടങ്ങി. സോ ആ ഒരു ടൈമിലാണ് ലൈക്ക് May 21 ലാലേട്ടൻ്റെ ബർത്ത്ഡേ. സോ അപ്പോൾ ലാലേട്ടൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. സോ ലാലേട്ടൻ്റെ വീഡിയോ വന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തതിലും ഭയങ്കര വലിയൊരു റെസ്പോൺസാണ് ആ ഒരു വീഡിയോയ്ക്ക് വന്നത്. അത് ഒത്തിരി സെലിബ്രിറ്റീസ് അത് ഷെയർ ചെയ്തുകൊണ്ട്, ഇപ്പം സിദ്ദിഖാണെങ്കിലും ആസിഫാണെങ്കിലും സുരാജേട്ടനാണെങ്കിലും, അങ്ങനെ കുറേ പേര് അത് ഷെയർ ചെയ്യുകയും ഫേസ്ബുക്കിൽ നമുക്ക് മെസ്സേജ് അയക്കുക, ഇൻസ്റ്റാഗ്രാമിൽ, വാട്സപ്പിലൊക്കെ ഒത്തിരി പേര് മെസ്സേജ് അയക്കുകയും, ഇപ്പോഴും ആൾക്കാർ റിപ്പീറ്റ് അടിച്ച് കാണുന്ന ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ലാലേട്ടൻ്റെ ആ ഒരു വീഡിയോ. മാത്രമല്ല ചാനലിന് ആദ്യമായിട്ട് ഒരു 1 million വന്നിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ലാലേട്ടൻ്റെ ആ വീഡിയോ. അത് മാത്രമല്ല, ഞാൻ ആക്ച്വലി ഈ വീഡിയോ ലാലേട്ടൻ്റെ വീഡിയോ ഞാൻ ജയേട്ടന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പം ജയേട്ടൻ അത് ലാലേട്ടന് ഫോർവേഡ് ചെയ്തു. സോ അപ്പം ലാലേട്ടൻ റിപ്ലൈ ചെയ്തു, ഓൾറെഡി കണ്ടു എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ ചെയ്തു. അത് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വേറൊരു വീഡിയോ എന്ന് പറയുന്നത് സുരേഷേട്ടൻ്റെയാണ്. അത് ആക്ച്വലി സുരേഷേട്ടനെ പറ്റി പറയുമ്പം, ഇപ്പം ഞാൻ 1997 ജനിച്ച ഒരാളാണ്. സോ അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള എല്ലാ ആമ്പിള്ളേർക്കും പ്രത്യേകിച്ച് സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൂപ്പർ ഹീറോ ആണ്. സോ അപ്പം ലൈക്ക് ചെറുപ്പത്തിലും എൻ്റെ ഒരു
ഫേവറേറ്റ് ആയിരുന്നു സുരേഷേട്ടൻ. സോ അപ്പം സുരേഷേട്ടൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. സോ ഫാൻസിൻ്റെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അത് ഞാൻ ആക്ച്വലി ലാലേട്ടൻ്റെ വീഡിയോയുടെ മേളിലൊന്നും റീച്ച് ആവുമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് ഭയങ്കരമായിട്ട് റീച്ചാവുകയും ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള റീച്ചായ ഒരു വീഡിയോ ആയിട്ട് മാറുകയും ചെയ്തു. ഇപ്പോഴാണെങ്കിലും ഓരോ വീഡിയോസിൻ്റെ ഡെയിലി വ്യൂസ് നമ്മൾ നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടാകുന്ന സുരേഷേട്ടൻ്റെ ആ വീഡിയോയ്ക്കായിരിക്കും. അത്രത്തോളം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നത്. സോ ഓരോ ആൾക്കാർ ഷെയർ ചെയ്ത് കാണുമ്പോഴും ഭയങ്കര വലിയ സന്തോഷമാണ്. ഇപ്പം ഏറ്റവും വലിയ സപ്പോർട്ടാണ് നമ്മുടെ അജയേട്ടൻ, പിന്നെ ഒമറിക്ക. സോ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള മമ്മൂക്കയുടെ ബർത്ത്ഡേക്ക് ചെയ്തിട്ടുള്ളൊരു വീഡിയോ, ആ വീഡിയോ കണ്ടിട്ട് ആദ്യം വിളിക്കുന്നത് സാധാരണ നമ്മളെ വിളിക്കാറുള്ള ഫ്രണ്ട്സ് ആയിരിക്കും, ലൈക്ക് വാട്സപ്പിൽ വല്ലതും മെസ്സേജ് ആയിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം ലൈക്ക് ഈക്കടെ ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം വിളിക്കുന്നത് ജോണി ആൻ്റണി സാറാണ്. അത് ഭയങ്കര വലിയ സന്തോഷമായ ഒരു സംഭവമാണ്. കാരണം സി ഡി മൂസ പോലൊരു സിനിമ ഡയറക്റ്റ് ചെയ്ത ഒരാളാണ്, അത്രത്തോളം സെൻസിബിൾ ആയിട്ടുള്ള ഒരാളാണ്. സോ അദ്ദേഹം വിളിച്ചിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഫീലായെന്നൊക്കെ പറഞ്ഞു. സോ അത് ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഒരു യൂട്യൂബിലുള്ള വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു റീച്ചോ വളർച്ചയോ ഒന്നുമല്ല. ഓൾമോസ്റ്റ് 4.5 വർഷമായി ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ട്. സോ വളരെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ള ഒരു ഗ്രോത്ത് തന്നെയായിരുന്നു. സോ എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഒന്ന്, തീർച്ചയായിട്ടും ലൈഫിലൊരു ഗോൾ ഉണ്ടാവുക എന്നുള്ളതാണ്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോടാണ് ഞാനിത് മെയിൻലി പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്കൊരു ഗോൾ ഇല്ല എന്നുള്ളതാണ്, നമുക്കൊരു ലക്ഷ്യമില്ല എന്നുള്ളതാണ്, ഒരു അംബീഷൻ ഇല്ല എന്നുള്ളതാണ്. അത് അറ്റ്ലീസ്റ്റ് ഒരു 10th മുതലേ നമ്മൾ ചിന്തിച്ച് തുടങ്ങേണ്ട ഒരു സമയമാണ് അറ്റ്ലീസ്റ്റ്. കാരണം ഞാൻ ചിന്തിച്ച് തുടങ്ങിയ ഒരു പ്രായം അതാണ്. ഞാൻ ഒരു 10th പഠിക്കുന്ന സമയം തൊട്ടാണ് എൻ്റെ ഭാവി എന്താകും, ഞാൻ എന്തായിരിക്കും ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചിന്ത എൻ്റെ തുടങ്ങുന്നത് ആ ഒരു പ്രായത്തിലാണ്. രണ്ടാമത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ജോലിയായിട്ട് തോന്നാൻ പാടില്ല. അത് മൂന്നാമതായിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ സെലക്ട് ചെയ്താലും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നമുക്കൊരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടായിരിക്കും. എൻ്റെ ഒരു കാര്യത്തിൽ എന്നെ എങ്ങനെ ഫാമിലിയിൽ നിന്ന് എങ്ങനെ, അതായത് എൻ്റെ പപ്പയും മമ്മയും എന്നെ അങ്ങനെ വലിയ രീതിയിൽ ജോലി ഇല്ലാതെ ഞാൻ ഇരിക്കുന്ന ടൈമിൽ എന്നെ പ്രഷറൈസ് ചെയ്തിട്ടില്ല ഒത്തിരി. പക്ഷെ സ്വാഭാവികമായിട്ട് ലൈക്ക് റിലേറ്റീവ്സിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതായത് വേറെ എല്ലാം പഠിച്ചുകൂടായിരുന്നു, ലൈക്ക് ഇപ്പം BCOM ഉണ്ട്, MBA ഉണ്ട്, ഇതേപോലെ എന്തെങ്കിലും പഠിച്ചുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്. സോ അപ്പം ആ ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും വരും. സോ അപ്പം അത് ആ ടൈമിൽ അങ്ങനെ ഉള്ളതാണ്. സോ സ്ട്രഗ്ലിംഗ് പീരീഡ് എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടായിരിക്കും. പക്ഷേ ഈ പാഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുന്നതിന് വേണ്ടി നമ്മൾ നിൽക്കുക എന്നുള്ളതാണ്. അത് ആ നൂറുകണക്കിന് പേര് നൂറുകണക്കിന് സംഭവങ്ങൾ പറയും, പക്ഷെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കുക, അതിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ്. ഫൈനലി ഞാൻ എൻ്റെ ലൈഫിൽ പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കെല്ലാവർക്കും ഒരു വീക്ക്നെസ് ഉണ്ടായിരിക്കും. എൻ്റെ വീക്ക്നെസ് എന്ന് പറയുന്നത് എൻ്റെ സ്റ്റാമറിംഗ് ആണ്. ചെറുപ്പം തൊട്ടേ ഉണ്ട്, ഇപ്പോഴും വിക്കുണ്ട് എനിക്ക്. ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിൻ്റെ ഇമ്പോർട്ടൻസ് എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. അതായത് നമ്മൾ എന്ത് പറയുന്നതിനേക്കാളും കൂടുതൽ നമ്മളത് എങ്ങനെ പറയുന്നു എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. എനിക്കില്ലാത്തതും അത് തന്നെയാണ്. അതായത് ഒരാളെ ലൈക്ക് ഇംപ്രസീവായിട്ട് സംസാരിച്ച് നമുക്കൊരാളെ കൺവിൻസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഞാൻ എന്തെങ്കിലും ചെയ്ത് കാണിച്ചാൽ മാത്രമേ ആൾക്കാർ ഇമ്പ്രസ് ആവത്തുള്ളൂ. സോ ഈ എഡിറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു ടൂൾ എന്നെ അതിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ള സത്യമാണ്. ഈ വിക്കെന്ന് പറയുന്ന ഒരു ലൈക്ക് എൻ്റെ ചേട്ടൻ എന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നീ വിക്കില്ലാതെ സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം. നീ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുക എന്നുള്ളത് നിൻ്റെ ചിന്തയുടെയാണ് പ്രശ്നം. സോ എനിക്ക് മനസ്സിലായിട്ടുള്ള ലൈക്ക് എൻ്റെ ഒരു സ്റ്റാമറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള എൻ്റെ എല്ലാ മോശം എക്സ്പീരിയൻസുകളുടെയും ബേസിക് റീസൺ ഞാൻ തന്നെയാണ്. എന്ന് വെച്ചാൽ എൻ്റെ ചിന്തയുടെ പ്രശ്നമാണത്. മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് ചിന്തിക്കും, എന്നെ ജഡ്ജ് ചെയ്യുമോ, എന്നെ അണ്ടർഎസ്റ്റിമേറ്റ് ചെയ്യുമോ, ഈ ചിന്തകളുടെ പ്രശ്നമാണ്. ഈ ചിന്തകളില്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. സോ എല്ലാവർക്കും എന്തെങ്കിലും ഒരു വീക്ക്നെസ് കാണും, അത് ഓവർകം ചെയ്യുന്നുള്ളതാണ്. ഈ ഒരു ചെറിയ പ്രായത്തിനിടയ്ക്ക് ഞാൻ ഒരുപാടൊന്നും ലൈഫിൽ അച്ചീവ് ചെയ്തിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ ഞാൻ അച്ചീവ് ചെയ്ത കാര്യങ്ങളിൽ ഒന്നാണ് തീർച്ചയായിട്ടും ഈ 2.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത്. അത് അതിന് വാല്യൂ കൂടുന്നത് ഞാനത് പെട്ടെന്നൊരു ദിവസം ഉണ്ടാക്കിയൊരു സംഗതിയല്ല. ഞാൻ 5 വർഷം കൊണ്ട് ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക, ഒരു 4.5 വർഷമായി ഇതിൻ്റെ 10 ഇരട്ടി സബ്സ്ക്രൈബേഴ്സും റീച്ചുള്ള ചാനൽസ് ഉണ്ട്. ബട്ട് സ്റ്റിൽ ഇതേപോലൊരു ചാനൽ, ലൈക്ക് ഒരു മാഷപ്സ് ചെയ്യുന്ന ഒരു ചാനലിന് അതിന് വളരെ ചെറിയ ഓഡിയൻസ് മാത്രമേ ഉള്ളൂ. ആ ഒരു ഇതിൽ നിന്ന് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കാൻ പറ്റിയ തീർച്ചയായിട്ടും എൻ്റെ ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരോടാണ് തീർച്ചയായിട്ടും നന്ദി പറയാനുള്ളത്. കാരണം ഞാൻ ഒരു വീഡിയോയിൽ പോലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല.
സോ ഞാൻ ഞാൻ ചോദിക്കാതെ തന്നെ തന്ന ഒരു സ്നേഹമാണ്. സോ അതിൽ അതെൻ്റെ ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നു. ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും വിളിച്ചിട്ടാണെങ്കിലും പറയുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ വർക്ക് കണ്ടതിന് ശേഷമാണ് ഈ ഒരു എഡിറ്റിങ്ങിനോട് തന്നെ താല്പര്യം തോന്നുന്നുള്ളത്. സോ അത് എന്നെ സംബന്ധിച്ചോളം തീർച്ചയായിട്ടും ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആണ്. എൻ്റെ ഈ ഒരു സ്റ്റോറി വളരെ ഇൻസ്പിറേഷനലോ അല്ലെങ്കിൽ എക്സ്ട്രാഓർഡിനറി ആയിട്ടുള്ള ഒരു സ്റ്റോറി അല്ലെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ചില ഇൻസിഡൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. അതിന് ജോഷ് ടോക്സിന് എൻ്റെ എല്ലാവിധ നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. ജോഷ് ടോക്സ് ഇപ്പോൾ സ്പോട്ടിഫൈ എക്സ്ക്ലൂസീവ് പോഡ്കാസ്റ്റ് കൂടിയാണ്. ജോഷ് ടോക്സിലെ എല്ലാ വീഡിയോസിന്റെയും ഓഡിയോ വേർഷൻ ഇപ്പോൾ എക്സ്ക്ലൂസീവായി സ്പോട്ടിഫൈയിൽ ലഭ്യമാണ്. ഈ ടോക്ക് ഇഷ്ടമായോ? എങ്കിൽ പ്രചോദനകരമായ മറ്റു ടോക്സ് കേൾക്കുവാൻ ജോഷ് ടോക്സ് മലയാളം പോഡ്കാസ്റ്റ് ഫോളോ ചെയ്യൂ സ്പോട്ടിഫൈയിൽ മാത്രം.